ഇക്കഴിഞ്ഞ ദിവസങ്ങളായി കേരളം കേന്ദ്ര സർക്കാരുകൾ വീണ്ടും ഒരു ഏറ്റുമുട്ടലിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരം വിമാനത്താവളം അദാനി ഗ്രൂപ്പിന് കൈമാറിയതാണ് വീണ്ടും ഒരു സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ തമ്മിലുള്ള നേരിട്ടുള്ള യുദ്ധത്തിന് വഴിതെളിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ അഭിപ്രായത്തിന് ഒരു വിലയും നൽകാതെയുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരായ അതൃപ്തി മുഖ്യമന്ത്രി തന്നെ പ്രകടിപ്പിച്ച സ്ഥിതിക്ക് കേന്ദ്ര സർക്കാരിനോട് ചില ചോദ്യങ്ങൾ. ഈ ഇടപെടലിന് പിന്നിൽ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ടാവാം എന്ന വിമർശനങ്ങളുടെ പിൻബലത്തിൽ തന്നെയാണ് ചില സംശയങ്ങൾ ഉയർത്തുന്നത്. 170 കോടി രൂപ വാർഷിക വരുമാനമുള്ള വിമാനത്താവളമാണ് തിരുവനന്തപുരം വിമാനത്താവളം. നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ വ്യക്തികൾക്ക് വിൽക്കുന്നതിലെ ന്യായം അല്പമെങ്കിലും അംഗീകരിക്കാം. പക്ഷെ ഇത്രയും രൂപ വാർഷിക വരുമാനമുള്ള ഒരു വിമാനത്താവളം 50 വർഷത്തേക്ക് അദാനി ഗ്രൂപ്പിന് കൈമാറുന്നതിന് പിന്നിലെ ഉദ്ദേശശുദ്ധി എന്താണ്? തിരുവനന്തപുരം വിമാനത്താവളം കേരളത്തിന്റെ തലസ്ഥാന നഗരിയുടെ അഭിമാനമാണ്. ചരിത്ര പ്രധാനമായ സ്ഥാനം ഈ വിമാനത്താവളത്തിൽ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന മറ്റാരുമല്ല ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ തന്നെയുണ്ട്. അതിനാൽ തന്നെ ഈ വിമാനത്താവളം വിട്ടുകിട്ടണമെന്ന കേരള സർക്കാരിന്റെ ആവശ്യം പരിഗണിക്കാതെ അതിനെ തീർത്തും അവഗണിച്ച് ഇത് അദാനിക്ക് തന്നെ കൈമാറുമെന്ന ഉറച്ച തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടതിന് പിന്നിലെ ഉദ്ദേശശുദ്ധി എന്താണ്? തിരുവനന്തപുരം വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് സർക്കാർ ഭൂമിയിലാണ്. അതിനാൽ തന്നെ വിമാനത്താവള ലേലത്തിൽ സംസ്ഥാന സർക്കാർ ന്യായമായ ഒരു ആവശ്യം വെച്ചിരുന്നു. ലേലത്തിൽ ഹയസ്റ്റ് ബിൽഡറിന്റെ റൈറ്റ് ഓഫ് ഫസ്റ്റ് റെഫ്യൂസൽ സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് നൽകണമെന്നതായിരുന്നു തീർത്തും ന്യായമായ ആ ആവശ്യം. എന്തുകൊണ്ടാണ് ഇത് പരിഗണിക്കുക പോലും ചെയ്യാതെ വിമാനത്താവളം അദാനി ഗ്രൂപ്പിന് കൈമാറിയത്? ഈ വിമാനത്താവള നടത്തിപ്പ് അദാനി ഗ്രൂപ്പിന് കൈമാറണമെന്ന മുൻകൂർ തീരുമാനം ഉള്ളതുകൊണ്ടല്ലേ റൈറ്റ് ഓഫ് ഫസ്റ്റ് റെഫ്യൂസൽ KSIDCയുടെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച ടിയാൻ എന്ന കമ്പനിക്ക് കൈമാറാതിരുന്നത്? ഇനി ഏറ്റവും ഗുരുതരമായ മറ്റൊരു ചോദ്യം, എന്ത് മുൻകാല പരിചയത്തിന് പുറത്താണ് വിമാനത്താവള നടത്തിപ്പ് അദാനി ഗ്രൂപ്പിന് കൈമാറുന്നത്? അവർക്ക് ഏതെങ്കിലും വിമാനത്താവളം നടത്തിയുള്ള മുൻകാല പരിചയമുണ്ടോ? KSIDCയും സംസ്ഥാന സർക്കാരും കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ കോടതി വിധി മാനിച്ചേ ഇതിൽ തീരുമാനം എടുക്കൂ എന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി തന്നെ പാർലമെന്റിൽ അറിയിച്ചിരുന്നു. അതിൽ നിന്നും വിരുദ്ധമായി ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെയൊരു തീരുമാനം വന്നു? 112 കോടി രൂപ നഷ്ടത്തിലാണ് ഡൽഹി വിമാനത്താവളം. പിന്നെ എങ്ങനെയാണ് സ്വകാര്യ വിമാനത്താവളങ്ങൾ എല്ലാം ലാഭത്തിലാണെന്ന് നിങ്ങൾ വാദിക്കുന്നത്? കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കം തിരുവനന്തപുരം വിമാനത്താവളം സ്വകാര്യവൽക്കരിച്ചാൽ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ എതിർപ്പ് പോലും വകവയ്ക്കാതെ വിമാനത്താവളം അദാനിക്ക് ഏൽപ്പിച്ചതിനു പിന്നിൽ എന്ത് താല്പര്യമാണ് ഉള്ളത്? DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് PA മുഹമ്മദ് ദിയാസ് ആണ് ഈ ചോദ്യം ഉയർത്തി വിമാനത്താവള കൈമാറ്റത്തിന് പിന്നിൽ അഴിമതി ഉണ്ടെന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.